ഏമ്പക്കം ഉണ്ടാകുവാൻ കാരണമെന്ത്? നാം കഴിക്കുന്ന ആഹാരം, വെള്ളം ഇവയിൽ കൂടി അല്പാൽപം വായു ആമാശയത്തിലെത്തുന്നു. സാധാരണയായി ദഹന പ്രക്രിയയിൽ നിന്നും ഉണ്ടാകുന്ന വാതകങ്ങളും ആമാശയത്തിൽ ഉണ്ടാകുന്നു. ആമാശയത്തിൽ നിന്നും അന്നനാളത്തിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ലാതായി തീരുന്നു. കൂടുതൽ ആഹാരം ധൃതി പിടിച്ചും മറ്റും കഴിച്ച് ധാരാളം വായുവും ഭക്ഷണവും ആമാശയത്തിലെത്തുമ്പോൾ വാതകങ്ങളുടെ അളവും മർദ്ദവും കൂടുകയും അന്നനാളത്തിലൂടെ കവാടം തള്ളി തുറന്ന് വായുവിലൂടെ പുറത്തേക്ക് പോകുന്നു. ഈ പ്രവർത്തനത്തെയാണ് ഏമ്പക്കം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.